ഹലോ എവ്രി വൺ. ഇപ്പോൾ 6:50 ടൈം. രാവിലെ ആയി. ഇവിടെ ഒരു 4-4:30 ആകുമ്പോഴേക്കും സൺറൈസ് ഉണ്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയർന്നു വരും. അപ്പം ഇന്ന് എനിക്ക് വർക്കുള്ള ഡേ ആണ്. നമുക്കിന്നൊരു കുട്ടി ഡേ ഇൻ മൈ ലൈഫ് ചെയ്ത് നോക്കാം. പെട്ടെന്ന് പടപടാ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കി ഒരു ചെറിയ ഡേ ഇൻ മൈ ലൈഫ്. ഓക്കെ. ഇപ്പം ടൈം ഇപ്പോൾ ഒരു 7:15. ഞാനത് ബ്രഷൊക്കെ ചെയ്ത് സെറ്റായിട്ട് വന്നു. ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇനി നമുക്ക് കർട്ടനൊക്കെ തുറന്ന് കുറച്ച് നേരം ഒന്ന് ആസ്വദിക്കാം. കർട്ടൻ തുറക്കണം. കർട്ടൻ ഇങ്ങനെ തുറക്കാം. ഞാൻ രാത്രി കിടക്കാൻ നേരം മാക്സിമം ജനലൊക്കെ തുറന്നിട്ടിട്ട് കിടക്കാൻ ശ്രമിക്കും. തണുപ്പാണെങ്കിലും അത് കുറച്ചുകൂടി നല്ലതാണ്. എയറൊക്കെ കയറി. അയ്യോ, ഇപ്പോൾ വെയിലും ദൂരെ അങ്ങ് നല്ല മഴക്കോളുണ്ട്. ഇങ്ങനെ ഈ പരന്ന് മഴക്കോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ രാവിലെ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ഇത് കണ്ടോ, അവിടെ കോഴി ഫാമാണ്. അപ്പം നിറയെ കോഴികളൊക്കെ രാവിലെ അവരുടെയൊക്കെ സൗണ്ട് അലാറം കേട്ടിട്ട് നമ്മൾ എണീക്കണം. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് ആ ദൂരെ ഇതാ നിൽക്കുന്ന മരം കണ്ടോ, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. അത് ആപ്പിൾ ട്രീ ആണ്. അത് നിറയെ ആപ്പിളാണ്. എനിക്കിവിടെ നേരിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം. ഫോണിന് സൂം ചെയ്യുമ്പോൾ അത് അറിയുമെന്ന് അറിയില്ല. ഒരു 2 വീടപ്പുറം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കെയിനോക്കൂട്ടും കിടന്നുറങ്ങണം. പാവം, അവൻ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഇനി അവൻ്റെ അടുത്ത് പോയിരിക്കും. കുറച്ച് ഫുഡ് വേസ്റ്റ് എന്തെങ്കിലും കവർ എന്തെങ്കിലും ഉണ്ടായിരിക്കും. ഞാൻ ഇന്നലെ എനിക്ക് ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചു. അപ്പോൾ അതിൻ്റെ കവറാണിത്. അപ്പോൾ അത് നമുക്ക് വെളിയിൽ ഇങ്ങനെ ഡസ്റ്റ്ബിൻസ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഓരോ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെ കൊണ്ട് നമ്മളിടും. ഗുഡ് മോർണിംഗ് കെയ്നോ. ഏസി ബേബി, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ഷേക്ക്. ഹലോ. ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടുത്തെ ഒരു പൂച്ചക്കുട്ടി. അപ്പം ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് ഇങ്ങനെ സാധനങ്ങൾ ഇടുക. പ്ലാസ്റ്റിക് കവറൊക്കെ ഇതിലിടണം. അപ്പം അത്രേ ഉള്ളൂ. കഴിഞ്ഞാൽ നല്ല ഉറക്കം, അവനെ ശല്യം ചെയ്യണ്ട. നമുക്കൊരു ചായ കുടിക്കാം. ഞാൻ പിന്നെ ഇന്ന് ഫുഡാണെങ്കിൽ വിചാരിച്ചേക്കണത് ഒരു ഏത്തപ്പഴം പുഴുങ്ങണം. ഇതൊന്ന് കഴുകിയിട്ടത് പുഴുങ്ങണം. പിന്നെ ഒരു ചായ കുടിക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് രാവിലെ ഒരു ചായ കുടിക്കാം. ഞാൻ കുറച്ച് പാലെടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ ഏത്തപ്പഴം കഴുകിയിട്ടത് പുഴുങ്ങാൻ വെച്ചു. ഒരു ചടങ്ങാണ് ഇങ്ങനെ പുഴുകി കിട്ടാൻ വേണ്ടി. ഒരു ലോജിക്കില്ലാത്ത പരിപാടിയാണ് ഞാൻ ചെയ്തേക്കണം. കാരണം ഇതിൻ്റെ ആവി മൊത്തം സൈഡിൽ കൂടെ പോകും. പക്ഷേ വേറെ വഴിയില്ല ഇത് ആവി കൊള്ളിക്കാൻ വേണ്ടിയിട്ട്. എനിക്കങ്ങനെ ഡയറക്റ്റ് വെള്ളത്തിലിട്ട് പുഴുങ്ങുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെ ചെയ്തു. ചെറുതായിട്ടൊന്നും ബോയിലായി കിട്ടിയാൽ മതിയായിരുന്നു. മിക്കവാറും പ്ലാൻ ചീറ്റാനാണ് സാധ്യത. എന്തായാലും ഒന്ന് നോക്കാം. ഏസ് ഇവിടെ രാവിലെ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് നിൽക്കാം. വിശക്കണം തോന്നുന്നു പാവത്തിൽ. ഏസ് ഗുഡ് മോർണിംഗ്. ഏസിന് ഫുഡ് വേണോ? അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി ഞാൻ നേരെ റൂമിലേക്ക് വന്നു. ഒരു നല്ല കടുപ്പത്തിലൊരു ഗ്ലാസ് ചായയും ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതായിരുന്നു ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അത് പെട്ടെന്ന് കഴിച്ചു, സ്ഥലം വിട്ടു. പോകുന്ന വഴിക്കൊരു കൂട്ടം കാണിക്കാനുണ്ട്. ഇതാണ് എനിക്ക് കാണിക്കാനുള്ള ഒരു കൂട്ടം. എനിക്കിത് കണ്ടപ്പോൾ ഉണ്ടായൊരു സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര വലുതാണ് കേട്ടോ. കാരണം നമ്മൾ പണ്ട് ടി വിയിലും ഫോണിലും റീൽസിലൊക്കെ കണ്ടൊരു കാര്യമാണ് ഇങ്ങനെ ആപ്പിൾ പിക്കിങ്ങിന് പോവുക, ബെറീസ് പിക്കിങ്ങിന് പോവുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളൊരു വിദേശ രാജ്യത്ത് വന്ന് നമ്മുടെ നേരിൽ കണ്ണിൽ തന്നെ നമ്മൾ കാണുകയാണ്. റോഡ് സൈഡിലൊക്കെ ആരും മൈൻഡ് ചെയ്യാതെ ആപ്പിൾ മരമൊക്കെ നമ്മുടെ നാട്ടിൽ 200-300 രൂപ കിലോ കൊടുത്ത് നമ്മൾ വാങ്ങണ സാധനം റോഡ് സൈഡിൽ, ഇവിടെയും വിലയൊക്കെ എങ്ങനെ തന്നെയാണ് കേട്ടോ, എന്നാലും റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. വൺ ഓഫ് ദ ബെസ്റ്റ് മൊമെൻറ്റ് ഇൻ UK എന്ന് ചോദിച്ചാൽ ഞാനത് പറയും. കാരണം ഈ ഒരു സീസൺ ആവാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ആപ്പിൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്. ഇത് ഞാൻ പോണ ബസ് സ്റ്റോപ്പിനടുത്ത് തന്നെ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് വെച്ചിട്ടുള്ള ഓട്ടത്തിലാണ്. കാരണം ടൈമായി. എനിക്ക് എത്രയും പെട്ടെന്ന് ബസ് സ്റ്റോപ്പിൽ എത്തണം. കാരണം എനിക്ക് 12 മണിയാകുമ്പോൾ എൻ്റെ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അതിനുള്ളിൽ എനിക്ക് കയറണം. അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ചല്ല 2-3 ദിവസമായിട്ട് ഇങ്ങനെ മിക്സഡ് വെതറാണ്. ഇടയ്ക്ക് മഴ പെയ്യും, എൻ്റെ ബസ് പോയി. ഇടയ്ക്ക് മഴ പെയ്യും,
ഇടയ്ക്ക് വെയിൽ വരും, അങ്ങനെ ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന ക്ലൈമറ്റാണ്. പോകുന്ന വഴിക്ക് അപ്പോൾ വേറൊരു കാര്യമാണ്, ഇത് ബെറി ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ റോഡ് സൈഡിൽ പോണ വഴിക്ക് ഇതും ഞാൻ ഇങ്ങനെ കുറേ കാണാറുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ നോട്ടീസ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ അങ്ങനെ കരുതും നിങ്ങളെ കൂടെ കാണിക്കണം. പിന്നെ പോണ വഴിക്ക് ഓരോ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ കുറേ ചെടികളുണ്ട്. പിന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോണ വഴിക്കും കുറേ സംഭവങ്ങൾ ഞാൻ കാണാറുണ്ട്. ഇതെന്താണെന്നറിയോ, ഞാൻ ഇന്നലെ ഇട്ട ഷോർട്സിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ, ഓരോ ബസ് സ്റ്റോപ്പിന് ഓരോ കോഡ് ഉണ്ടെന്ന്. അതാണ് ഈ കെ എന്നുള്ള നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ എൻ്റെ ബസ് വന്നു, ഞാൻ ബസ്സിൽ കയറി, അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ ബസ്സിൻ്റെ മുകളിലേക്ക് വന്നു, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുകളിലിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ വരും. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ നല്ലൊരു ഫീൽ ഗുഡ് വെതറാണ്, വലിയ കാറ്റൊന്നുമില്ല, വലിയ വെയിലൊന്നുമില്ല, നല്ലൊരു ടൈമായിരുന്നു കേട്ടോ. യാത്ര ചെയ്യാൻ നല്ല സുഖമായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ വിശാലമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വണ്ടിയുടെ ചില്ല് കണ്ടോ? ഇതിൽ എന്തോ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റ് കൊണ്ട് അതിൻ്റെ ഗ്ലാസ്സിൽ എഴുതി പോറി വെച്ചേക്കാണ്. നമ്മൾ നാട്ടിലെ എല്ലാവരും കുറ്റം പറയില്ലേ, നമ്മൾ ഇന്ത്യക്കാരെവിടെ പോലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നശിപ്പിക്കുമെന്ന്. അത് ഇന്ത്യക്കാർ മാത്രമല്ല കേട്ടോ, എല്ലാ നാട്ടിലും കാണും ഇങ്ങനെ കുറേ നശീകരണ പ്രവർത്തനങ്ങളിൽ ഇൻട്രസ്റ്റ് കണ്ടെത്തുന്ന കുറച്ച് ആൾക്കാർ. ഹേ ഗായ്സ്, അങ്ങനെ ഇന്ന് വൈകുന്നേരമായി. നേരം വെളുത്തപ്പോൾ ഞാൻ വീഡിയോ എടുത്ത പോലെ തന്നെ ഇല്ല ഇപ്പോൾ. പക്ഷെ ഇപ്പോൾ സമയം വന്നിട്ട് രാത്രി 9 മണിയാണ്. ഇവിടെ 9:20 എന്തോ ആണ് ഇന്ന് സൺസെറ്റ് കാണിക്കുന്നത്. നല്ല കാറ്റുണ്ട്. രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോയിൽ കാണിക്കാനും വേണ്ടി ഒന്നുമില്ല. രാവിലെ ജോലിക്ക് പോകാനുള്ള തിരക്കുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോഴും പ്രത്യേകിച്ച് ലൈറ്റ്സൊക്കെ ആയി വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ വിസിബിൾ ആണോന്ന് അറിയില്ല, ദൂരെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. വീണ്ടും നമ്മുടെ ആപ്പിൾ മരം, നിറയെ ആപ്പിൾ ഉണ്ട് അതിൽ. എനിക്ക് ആ വീട്ടിലൊന്ന് കയറാൻ പറ്റിയായിരുന്നെങ്കിൽ കുറച്ച് നന്നായിട്ട് വീഡിയോ കാണിച്ചു തരാമായിരുന്നു. പിന്നെ നമ്മുടെ കെയിനോ പതിവ് പോലെ താഴെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതാണ് അവൻ്റെ റൂം, അവനവിടെ പോയി കിടന്ന് ഉറങ്ങും. അങ്ങനെ വ്യൂ ഒക്കെ കണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് നേരെ വന്നു. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് തന്നെ ഞാൻ താമസിക്കുന്ന റൂം എന്ന് പറയുന്നത് 2nd ഫ്ലോറാണ്, ടോപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ താഴെയാണ് കിച്ചൺ വരുന്നത്. അപ്പം ഞാൻ നേരെ കിച്ചണിൽ പോയി പാല് കാച്ചി അതുകൊണ്ടാണ് ഞാൻ നേരെ റൂമിലേക്ക് കയറുന്നത്. കാരണം നമ്മൾ ടയേർഡായി വരുമ്പോൾ പിന്നെ എനിക്ക് ഇവിടെ വന്ന് പിന്നെ കിച്ചണിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കാനെന്നുള്ളൊരു മനസ്സില്ല. അപ്പം ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് വിശക്കൊന്നുമില്ല, കാരണം എനിക്ക് ലഞ്ച് ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ എനിക്ക് വലിയ വിശപ്പില്ല. കുറച്ച് പാല് കാച്ചി കുടിക്കും. അപ്പോൾ അതിന് മുമ്പ് വന്നല്ലേ ഉള്ളൂ, ഒന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം പാലൊക്കെ കുടിക്കും. അപ്പോഴേക്കും അത് കറക്റ്റ്. ഇപ്പോൾ സമയം 11:45. നിങ്ങളെ ഈ വ്യൂ ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറക്കം പിടിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് കിടന്നൊന്ന് ഉറങ്ങണം. എന്ത് രസമാണെന്നറിയാം ഇവിടുന്ന് രാത്രിയിലത്തെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഫോണിലൊന്നും എൻ്റെ ഒരു ഭംഗിയൊന്നും കിട്ടില്ല. എനിവേ, അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കരുതലും വിമർശനങ്ങളും എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ടാറ്റാ.